അദ്ദേഹം ഇതിന് രൂപം അഥവാ ഈ ഖുതുബിനോട് പ്രാർത്ഥിക്കുന്ന രൂപം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലൂടെ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. ബഹുമാനപ്പെട്ട വലിയുള്ളാഹി ഷെയ്ഖുന ഷെയ്ഖ് ജമാലുദ്ദീൻ അൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ദുആ ചെയ്യുന്നതിനായി മജ്ലിസിലേക്ക് വരികയാണ്. എല്ലാവർക്കും ദുആയിൽ പങ്കെടുക്കുന്നതിനുള്ള സൗകര്യം വോളണ്ടിയേഴ്സ് ചെയ്തു കൊടുക്കുക. അസ്സലാമു അലൈക്കും. كتب الملائكة والإنس والجن يا كتب البر والبحر يا كتب المشرق والمغرب يا كتب السماوات والأرض يا كتب العرش والكرسي واللوح والقلم يا غوث الأعظم يا غوث الأعظم يا غوث الأعظم يا شيخ الأعظم يا شيخ الأعظم يا شيخ الأعظم يا أستاذ الأعظم يا إمام الأعظم يا إمام المتقين يا سلطان العارفين അപ്പോ ഇതാണ് മുസ്ലിം സമൂഹം ശീലിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എവിടുന്ന അതിന്റെ മാതൃക? ഏത് മതമാണ് ഇവരോട് ഇത് പറഞ്ഞത്? അറിയില്ല. പക്ഷെ സമൂഹത്തിന് ഇത് വ്യാപകമായി. ഏത് കള്ളത്തങ്ങൾക്കും ഒരൽപ്പം ദാടിയും മുടിയും നീട്ടിയാൽ പിന്നീട് ഇതാകാം, എന്തുമാകാം, എന്തും ചോദിക്കാം, എന്തും പ്രവർത്തിക്കാം, കുഴപ്പമില്ല. വിളിക്കുന്ന ആരോടാണ്? യാ സുൽത്താനുൽ ആരിഫീൻ, യാ ഇമാമുൽ അഗ്ലം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തും വിളിക്കാന്ന്, ആരോടും തേടാന്നാ. നിനക്ക് അപ്പുറത്ത് വെന്തുകൊണ്ടിരിക്കണം, അത് വേറെ കാര്യമാണ്. എന്റെ അപ്പുറത്ത് വേഗണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ മാന്യ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള വളരെ ശക്തമായ അപകടകരമായ വിശ്വാസങ്ങൾ ഈ സമൂഹത്തിലേക്ക് കടന്നു വന്നു. എന്തേ കാരണം? ആവശ്യങ്ങൾ കിട്ടണമെങ്കിൽ എന്തെടുക്കണം? ഇത്തരത്തിൽ വിളിച്ചു ചോദിക്കണം എന്നാണ്. ഖുതുബിനോട് പ്രാർത്ഥിക്കണം, ഷെയ്ഖിനോട് പ്രാർത്ഥിക്കണം. ഇങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായും മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മ ചൈതന്യം, മതബോധം പരിപൂർണമായും അവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തെറിയപ്പെടുന്ന, ഉരിമാറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഈ അവസ്ഥയിൽ നിന്ന് കൃത്യമായ മതത്തിന്റെ ആദർശത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക, ആ ദൗത്യമാണ് ഇവിടെ നവോത്ഥാന സംരംഭങ്ങളിലൂടെ നിർവഹിക്കപ്പെടുന്നത്. എന്നാൽ ഇത് പലപ്പോഴും പലർക്കും ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അടുത്ത സമയത്ത് പുറത്തിറങ്ങിയ ഒരു വാരികയാണിത്. ഈ വാരികയിൽ ഗംഗാധരൻ എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് വന്നിട്ട് ഒരു ഇന്റർവ്യൂ നടത്തുകയാണ്, ഒരഭിമുഖം. ഗംഗാധരനെ കൊണ്ട് വന്നിട്ട് സമസ്തക്കാരുടെ ഈ മാസികയിൽ ഒരു അഭിമുഖം നടത്തുകയാണ്. എന്താണ് ഇതിനകത്തൊരു ചോദ്യം? ഹിന്ദു സഹോദരങ്ങളുടെ മമ്പുറത്തെ മൂപ്പർ, തങ്ങളുടെ അനുയായികളിലധികം ഹിന്ദുക്കളായിരുന്നല്ലോ, മമ്പുറത്തെ മൂപ്പരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ മാത്രം എന്ത് സ്വാധീനമാണ് അവരിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഈ ചോദ്യം ചോദിക്കുന്ന ഒരു കാക്കാനാണ്, ഒരു സലാഹുദ്ദീൻ എന്ന പേരുള്ള ഒരു കാക്ക. ചോദ്യം ആരോടാണ്? ഗംഗാധരനോടാണ്. എന്താ ചോദ്യം?
നിങ്ങൾ ഹൈന്ദവ സഹോദരങ്ങൾ മമ്പുറത്തെ മൂപ്പരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ മാത്രം, അവരോട് പ്രാർത്ഥിക്കാൻ മാത്രം, എന്ത് ബന്ധമാണ്, എന്ത് സ്വാധീനമാണ് ഉണ്ടായിരുന്നത് എന്ന ചോദ്യത്തിന് ഗംഗാധരൻ നൽകുന്ന മറുപടി, അലവി തങ്ങളെ ഹിന്ദുക്കൾ വളരെ ആദരവോടെയായിരുന്നു കണ്ടിരുന്നത്, വളരെ ബഹുമാനത്തോടെയാണ് കണ്ടിരുന്നത്. അവർ തങ്ങളെ ആത്മീയമായൊരു രീതിയിൽ കണ്ടിരുന്നു, തങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നു, ഹിന്ദുക്കളെ മമ്പുറം തങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. താഴ്ന്ന ജാതിക്കാരായ ഹിന്ദുക്കൾ പലരും അലവി തങ്ങളുടെ അടുത്ത് വന്ന് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിശദീകരിക്കുകയാണ്. അപ്പോ അലവി തങ്ങളും മമ്പുറം തങ്ങളും അതുപോലെ തന്നെ ഹിന്ദുക്കളുമായി ഉണ്ടായിരുന്ന ബന്ധം എന്താന്ന് ചോദിച്ചാൽ, താഴ്ന്ന ജാതിയിൽപ്പെട്ട പലരും മമ്പുറം തങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം മമ്പുറം തങ്ങളേ എന്ന് വിളിക്കും, ആര്? ഹിന്ദുക്കൾ. ഇത് കണ്ടപ്പോ കാക്കാൻ വിചാരിച്ചുടാ, ഹിന്ദുക്കൾ വിളിക്കാണ് പിന്നെ നമ്മളെന്താ ചെയ്യാ, നമ്മളെന്തിനാ കുറക്കണ്? ഏയ്, താഴ്ന്ന ജാതിക്കാരായ ഹിന്ദുക്കൾ വരെ മമ്പുറം തങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാണ് എന്ന നിലക്ക് ഈ കാക്കാരൻ വിളിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ വിശദീകരിച്ചിട്ട് ഇദ്ദേഹത്തോട് പല ചോദ്യം, ഗംഗാധരൻ മാഷിനോട് പല ചോദ്യവും ചോദിക്കുന്നുണ്ട് സലാഹുദ്ദീൻ. അതിലൊരു ചോദ്യം ഇതിന് മറുപടി പറഞ്ഞു കേട്ടോളൂ. ഗംഗാധരൻ പറയാണ്, ഇപ്പോൾ എനിക്കൊരു സംശയം. ഗംഗാധരനാ പറയുന്നത്, ഇപ്പോൾ എനിക്കൊരു സംശയം, നേർച്ചയുടെ ആവേശവും വഴിപാടുകളും ഒക്കെ കുറഞ്ഞു പോവുകയാണോ എന്ന്. ഇപ്പൊ നേർച്ചയൊക്കെ കുറഞ്ഞു പോകണമെന്ന് എനിക്കൊരു സംശയം. എന്നിട്ട് പറഞ്ഞു നോക്കൂ, അതിൽ വഹാബികളുടെ ഒരു സ്വാധീനം ക്രമേണ കണ്ടുവരുന്നുണ്ടോ എന്ന്. എന്ന് മാത്രമല്ല, ഇപ്പോൾ വിദ്യാഭ്യാസമുള്ളവരും സമ്പത്തുള്ളവരും കുറെയൊക്കെ ഇതേ ആശയക്കാരാണ്. സുന്നികൾക്ക് വഹാബികളുടെ സ്വാധീനം സ്വീകരിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. ആരവരുടെ ഗംഗാരൻ മാഷ് പറയാം, അതിന്റെ സ്വാധീനമാണോ എന്ന് ഞാൻ സംശയിക്കുന്നു, അത്രേ ഉള്ളൂ. എനിക്കറിഞ്ഞുകൂടാ, നിങ്ങളാണ് അതേക്കുറിച്ച് അന്വേഷിക്കേണ്ടത്. അലവീത്തങ്ങളും ഫസിലിത്തങ്ങളും മുജാഹിദായിരുന്നില്ല. ആഘോഷം അനിസ്ലാമികമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഓരോ നാട്ടിലും ഓരോ തരത്തിലുള്ള ആഘോഷങ്ങൾ ഉണ്ടാകും. അത് ഇന്തോനേഷ്യയിൽ അവരുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആഘോഷമുണ്ട്. ഇപ്പോൾ ഇന്തോനേഷ്യയിലാണ് ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം. അവരുടെ ആരാധനാക്രമങ്ങളും അനുഷ്ഠാനക്രമങ്ങളും ഒക്കെ അനിസ്ലാമികമാണെന്ന് പറഞ്ഞ് ഇല്ലാതാക്കിയാൽ ജനങ്ങളുടെ ഇടയിൽ അതിനുള്ള ഒരു ആകർഷണം ഇല്ലാണ്ടാകും. അത് മുജാഹിദുകൾ ഉണ്ടാക്കിയതാണ്. മുജാഹിദുകൾ എന്നല്ല പറയേണ്ടത്, വഹാബികളാണ് ഒരുതരം മൗലികവാദികൾ, ഫണ്ടമെന്റലിസ്റ്റുകൾ. ഫണ്ടമെന്റലിസം എപ്പോഴും ചെയ്തിരിക്കുന്നത് എന്ന് വെച്ചാൽ ആചാരങ്ങൾ ഒന്നും വേണ്ട, അതിനൊന്നും പോകരുത് എന്ന ലക്ഷ്യമാണ്. അപ്പോ ഗംഗാധരനെ വിളിച്ചിട്ട് ചീത്ത പറയുക, ഏയ്, ഈ വഹാബികൾ വന്നതിന് ശേഷമാണ് ഇത് കുറഞ്ഞു പോകുന്നത്. ഇപ്പൊ വിദ്യാഭ്യാസമുള്ള ആരെയും ഇതിന് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത് ഫണ്ടമെന്റലിസമാണ്, മതമൗലികവാദമാണ്. അതുകൊണ്ട് ഒരുതരം മതമൗലികവാദം പ്രചരിപ്പിക്കാണ് ഇവർ, അത് സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ്. ഇനി ചോദ്യം അവസാനിപ്പിക്കാതെ വീണ്ടും ചോദിച്ചു ഗംഗാധരനോട് സലാഹുദ്ദീൻ. എന്താ ചോദിക്കുന്നത്? ഇപ്പോൾ ഹിന്ദു സഹോദരങ്ങളടക്കമുള്ളവർ മമ്പുറത്തെ തങ്ങളുടെ മക്കാമിൽ പോയി പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും ചെയ്യുന്നുണ്ടോ? എന്താ ചോദ്യം? നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു മുസ്ലിം ഒരു അമുസ്ലിമിനോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു മുസ്ലിം ഒരു അമുസ്ലിം സഹോദരനോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇപ്പോൾ ഹിന്ദു സഹോദരങ്ങളടക്കമുള്ളവർ മമ്പുറത്തെ തങ്ങളുടെ മക്കാമിൽ പോയി പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും ചെയ്യുന്നുണ്ടോ? അപ്പോ ഇദ്ദേഹത്തിന്റെ മറുപടി, അല്ല, അതുണ്ട്, അതൊന്നും നിന്നിട്ടില്ല. മമ്പുറത്ത് ഹിന്ദുക്കൾക്ക് പ്രത്യേകിച്ച് ഒരു കൗണ്ടർ തന്നെ ഉണ്ടല്ലോ. നിങ്ങളൊന്നാലോചിച്ചു, ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേണ്ടി ഒരു കൗണ്ടർ തന്നെ ഉണ്ട്. അതിൽ തെറ്റൊന്നുമില്ല, അതങ്ങനെ നടന്നു പോകുന്ന ഒന്നാണ്. അവരത് ചെയ്യുന്നത് മുസ്ലിങ്ങളുടെ വിശ്വാസം കൊണ്ടല്ല, ഹിന്ദുക്കളുടെ വിശ്വാസം കൊണ്ടാണ്. അപ്പൊ നമുക്ക് അത് മനസ്സിലാക്കാതെ അവരുടെ വിശ്വാസം കൊണ്ട് ചെയ്യണാണ്. പക്ഷെ നമ്മൾ കണ്ടിട്ട് ഇത് കണ്ടിട്ട് നമ്മുടെ സാധുക്കൾ വിചാരിക്കുന്നത് നമ്മുടെ വിശ്വാസമാണ് അല്ലേ? ഗംഗാധരൻ മാഷ് പറയുന്നത് അത് മുസ്ലിങ്ങളുടെ വിശ്വാസം കൊണ്ടല്ല, ഹിന്ദുക്കളുടെ വിശ്വാസം കൊണ്ടാണ്. അതുപോലെ മമ്പുറത്ത് വഴിപാട് കൊടുക്കലും എണ്ണ കൊടുക്കലും ഒക്കെ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അതിന് മുസ്ലിങ്ങളും ഹിന്ദുക്കളും വരാറുണ്ട്. അതിൽ മുസ്ലിങ്ങൾ വരുന്നത് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ എന്നത് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഹിന്ദുക്കൾ എന്തായാലും കുറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങൾ വരുന്നത് കുറഞ്ഞിട്ടുണ്ടോ എന്ന് സലാഹുദ്ദീനെ നിങ്ങൾ ആലോചിക്കണമെന്ന് ഗംഗാധരൻ പറയുകയാണ്. എന്നിട്ട് പറയാ, ഞാൻ മമ്പുറത്ത് വെള്ളിയാഴ്ച രാവിലെ നടത്തുന്ന ഒരു സലാത്തിന് പോയിരുന്നു കഴിഞ്ഞ കൊല്ലം. വെള്ളിയാഴ്ച രാവെന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച വൈകുന്നേരം എന്നല്ലേ. അന്ന് സലാത്തിന് പങ്കെടുത്തവരൊക്കെ വളരെ പാവപ്പെട്ടവരായിരുന്നു.
ഒരു കാറ് കൂടി ഉണ്ടായിരുന്നില്ല, കുറച്ച് ബൈക്കുകൾ മാത്രമാണ് കണ്ടത്. താരതമ്യേനെ പാവപ്പെട്ട ആൾക്കാരാണ്, വിദ്യാഭ്യാസവും സമ്പത്തുമുള്ള ആളുകൾക്ക് അതിൽ പങ്കാളിത്തമില്ല എന്ന് തോന്നുന്നതായിരുന്നു അന്നത്തെ ജനക്കൂട്ടം. എനിക്ക് ശരിക്ക് പറയാൻ കഴിയില്ല, അവർ അതിന്റെ മുമ്പ് വന്നു പോയിട്ടുണ്ടാകാം, അങ്ങനെയൊക്കെ സാധ്യതയുണ്ടല്ലോ. പക്ഷേ ഞാൻ വൈകുന്നേരം പോയപ്പോൾ വലിയ സമ്പന്നരല്ലാത്ത, വിദ്യാഭ്യാസം അധികമില്ലാത്ത ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവ ഗംഗാധരൻ കഴിഞ്ഞ ശിലാത്തിന് വൈകുന്നേരം പോയി നോക്കുമ്പോൾ, കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ പോയി നോക്കുമ്പോ അവിടെ വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് കുറവാണ്, കുറച്ച് വിദ്യാഭ്യാസം ഇല്ലാത്ത കുറെ ആളുകൾ അവിടെ വന്നിരിപ്പുണ്ട്. അതൊരു വിഷമമാണ്, അത് പോരാ, നിങ്ങളുടെ പ്രവർത്തനം ശരിയല്ല എന്ന നിലക്കാണ് ആര് പറയുന്നത്? ഗംഗാധരൻ മാഷ് പറയുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്ത് ജീവിക്കുന്ന, നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന ഇത്തരത്തിലുള്ള അമുസ്ലിങ്ങളായ ആളുകൾ എന്താണ് ഇസ്ലാമിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയത്? എന്താണ് ഇസ്ലാമിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയത്? അവരെന്താണ് ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിന്തിക്കുന്നത്? ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശങ്ങൾ പോലും മനസ്സിലാക്കാതെ അവരുടെ ബഹുദൈവ വിശ്വാസം ഇസ്ലാമികമായ ചാനലിലൂടെ പ്രചരിപ്പിക്കുവാൻ